നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്ന ചിക്കൻ മോമോസ് ആണ്. ചിക്കൻ മോമോസിന് ആവശ്യമായ ചേരുവകൾ 2 കപ്പ് മൈദ, 2 ടീസ്പൂൺ വെജിറ്റബിൾ ഓയിൽ, പാകത്തിന് ഉപ്പും വെള്ളവും. ഈ ചേരുവകൾ ചേർത്ത് ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ ഏകദേശം 5 മിനിറ്റ് നേരം കുഴയ്ക്കുക. കുഴച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് എണ്ണ തൂകി കഴിഞ്ഞ് ഒരു നനഞ്ഞ തുണി കൊണ്ട് മാവ് അര തൊട്ട് 1 മണിക്കൂർ വരെ അടച്ചു വയ്ക്കുക. ചിക്കൻ മോമോസിന് ആവശ്യമായിട്ടുള്ള ഫില്ലിങ്സ് തയ്യാറാക്കാം. മീഡിയം സൈസിലുള്ള 250 ഗ്രാം ബോൺലെസ് ചിക്കനാണ് ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന മോമോസിൽ പൊതുവേ മീറ്റ് റോ ആയിട്ട് തന്നെ ഗ്രേറ്റ് ചെയ്താണ് കിട്ടുന്നത്. നമുക്കിവിടെ ഹാഫ് ബോയിൽഡ് ആയിട്ട് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇതിനായിട്ട് വേണ്ടി ഒരു ചീനച്ചട്ടി ചൂടാക്കുക. അതിന് ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ബോൺലെസ് ചിക്കൻ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ പാകത്തിന് ഉപ്പും കൂടെ ചേർക്കുക. ഉപ്പ് അധികം ആവശ്യമില്ല. പിന്നെ പൊടിച്ചു വെച്ചിരിക്കുന്ന കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഉപ്പും എണ്ണയും കുരുമുളക് പൊടി നന്നായി യോജിച്ചെടുക്കുക. ഇപ്പോൾ ഏകദേശം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചിക്കനിൽ നിന്ന് കുറച്ച് വെള്ളം വരുന്നുണ്ട്. ഒരു 5 മിനിറ്റ് നേരം കുക്ക് ചെയ്യുക. ചിക്കനിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഈ കാണുന്നത്. അതാണ് അതിൻ്റെ കറക്റ്റ് പാകം. നല്ലപോലെ നമ്മുടെ മീറ്റിലും മസാലയും പെപ്പറും ഉപ്പുമൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി ഏകദേശം 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് വാങ്ങി വെക്കാവുന്നതാണ്. ചീനച്ചട്ടിയിൽ നിന്ന് വെന്ത ചിക്കൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് നല്ലപോലെ പൊടിച്ചെടുക്കുക. ഈ പൊടിച്ചെടുത്ത ചിക്കൻ്റെ കൂടെ ആവശ്യമായിട്ടുള്ള മൊമോസിന് ആവശ്യമായിട്ടുള്ള ഫില്ലിങ്സും കൂടെ നമുക്ക് ഉപയോഗിക്കാം. അതിനായിട്ട് ഒരു സബോള ചെറുതായിട്ട് അരിഞ്ഞാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. കൂടാതെ മല്ലിയിലയും കൂടെ ചേർക്കാം. മല്ലിയില ആവശ്യമുള്ളവർക്ക് മല്ലിയില ചേർക്കാം. പിന്നെ ഒരു 5 പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളതും കൂടി എടുക്കുക. ഈ ചേരുവയോടൊപ്പം തന്നെ 3 വെളുത്തുള്ളിയും ഒരു ചെറുതായിട്ടുള്ള ഇഞ്ചിയും ചേർത്ത് പേസ്റ്റ് ആക്കിയതും കൂടി മിക്സ് ചെയ്യുക. ഈ ചേരുവയെല്ലാം നല്ലപോലെ യോജിപ്പിച്ചെടുക്കുക. അതിൻ്റെ ഒപ്പം തന്നെ നമുക്കൊരു സ്വല്പം കുരുമുളക് പൊടിയും കൂടെ ചേർക്കാവുന്നതാണ്. നേരത്തെ മൊമോസിന് ചേർത്തിട്ടുള്ളത് കൊണ്ട് ആവശ്യത്തിന് ചേർത്താൽ മതി. ഈ കുരുമുളക് പൊടിക്കൊപ്പം തന്നെ നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർക്കാവുന്നതാണ്. കുരുമുളക് പൊടിയും ഉപ്പും രണ്ടാമത് ആവശ്യാനുസരണം ചേർക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ നമുക്ക് ഒഴിക്കാം. ഈ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നത് ഈ ചേരുവയെല്ലാം നല്ലപോലെ ചേർന്ന് ഫില്ലിങ്സിൻ്റെ പരുവത്തിൽ ആകാൻ വേണ്ടിയാണ് നമ്മൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർക്കുന്നത്. ഇവയെല്ലാം ഒരു 2 മിനിറ്റ് നേരം കുഴയ്ക്കുക. നല്ലപോലെ ചേരുവ മിക്സ് ചെയ്യുന്ന ആ ഒരു പരുവം വരെ നമ്മളിത് കുഴച്ചെടുക്കാവുന്നതാണ്. നേരത്തെ കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് ഇപ്പോൾ ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ആ മാവിനെ നമ്മൾ ഏകദേശം വലിയ 3 ഉണ്ടകളായിട്ട് എടുക്കുക. ആ ഉണ്ട എടുത്തിട്ട് ഒരു നല്ല വൃത്തിയാക്കി വെച്ചിരിക്കുന്ന സ്ലാബിൽ ആവശ്യത്തിന് മൈദാപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ല തിന്നായിട്ട് പരത്തിയെടുക്കുക. എന്നിട്ട് ഒരു ഏകദേശം പപ്പടത്തിൻ്റെ വലിപ്പമുള്ള അടപ്പ് കൊണ്ട് ഈ മാവിനെ ഒരു 5 വട്ടമായിട്ട് മുറിച്ചെടുക്കുക. ഏകദേശം ഒരു 5 വട്ടം നമുക്ക് ഇതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്.
നമുക്ക് സ്റ്റീമർ തട്ട് ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിനായിട്ട് ബട്ടറോ ഓയിലോ ചേർത്ത് ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. ഗ്രീസ് ചെയ്ത് കൊടുത്തതിന് ശേഷം സ്റ്റീമറിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കുക. ഏകദേശം ഒരു 1/4 ഭാഗം വെള്ളം മതി, കൂടുതൽ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. എന്നിട്ട് സ്റ്റീമർ നമ്മുടെ സ്റ്റൗവിലേക്ക് വെച്ചിട്ടൊന്ന് തിളയ്ക്കാനായിട്ടേക്ക് വെക്കുക. തിളച്ചതിന് ശേഷം സ്റ്റീമറിലേക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന മൊമോസും കൂടെ വെച്ച് കൊടുത്ത് ഒരു 10 തൊട്ട് 15 മിനിറ്റ് നേരം കുക്ക് ചെയ്യുക. ഏകദേശം 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മൊമോസ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഈ മാവ് കൊണ്ട് നമുക്ക് 15 സെറ്റ് മൊമോസ് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത സെറ്റ് നിങ്ങൾക്ക് സ്റ്റീമിൽ ചെയ്യാൻ വെക്കാവുന്നതാണ്. ഈ സമയത്തിനുള്ളിൽ വളരെ സോഫ്റ്റായിട്ടുള്ള രുചികരമായ മൊമോസാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.